ഹായ് നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ ദേ നമ്മൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് അഫ്ഗാനി ചിക്കൻ ആണ്. അഫ്ഗാനി ചിക്കൻ കഴിച്ചവർക്കൊക്കെ അറിയാം ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് അടിപൊളിയാണ്. വെള്ളപ്പം, നൂൽപുട്ട്, പൊറോട്ട, ചപ്പാത്തി, റൊട്ടി, നാണ് ഇവയ്ക്കൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ ഐറ്റമാണ് അഫ്ഗാനി ചിക്കൻ. അപ്പോൾ തയ്യാറാക്കാൻ അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ നമ്മളിങ്ങനെ തയ്യാറാക്കിയാൽ നോക്കാം. അപ്പോൾ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം മീഡിയം സൈസ് വലുപ്പമുള്ള കട്ടിങ്ങിലാണ്. ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടാതെ 1 നാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. നാരങ്ങ ഇല്ലെങ്കിൽ വിനാഗിരി വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ. ഇത്രയും മതി കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം 1.5 മണിക്കൂർ ഇതുപോലെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇത് ഏകദേശം 1.5 മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് അവിടെ കിടക്കട്ടെ. ആ സമയം കൊണ്ട് ദേ നമുക്ക് ഇതുപോലൊരു മിക്സിയുടെ ജാറിലേക്ക് 1 പിടി മല്ലിയിലയും 1/4 കപ്പ് പുതിനയിലയും അതുപോലെ 5-6 പച്ചമുളകും പിന്നെ വലിയ ഉള്ളി. 1 വലിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. 1 വലിയ ഉള്ളി മുഴുവനായിട്ടുള്ളതാണ്. അതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു 1 കഷ്ണം ഇഞ്ചി, കൂടെ 10-12 വെളുത്തുള്ളി, ചെറിയതാണ്, വലുതാണെങ്കിൽ 5-6 എണ്ണം മതി. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇപ്പം നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കുക. ഇനി ഇതേ അല്പം വെള്ളത്തിൽ 10-12 കാഷ്യൂനട്ട് കുതിർക്കാൻ വെക്കുക. എന്നിട്ട് നമ്മൾ അരച്ചെടുത്ത നമ്മളുടെ ആ മസാല 1 പാത്രത്തിലേക്ക് അല്ലെങ്കിൽ 1 ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടാതെ 1/4 കപ്പ് തൈര് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രഷ് ക്രീമാണ് എടുത്തത്, അതും 1/4 കപ്പ് എടുത്തിട്ടുണ്ട്. കുതിർക്കാൻ വെച്ച കാഷ്യൂനട്ട് അരച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. കൂടെ 1 ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടി ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ അല്ല, 1 ടേബിൾ സ്പൂൺ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ ചിക്കനിൽ ഓൾറെഡി ഉപ്പിട്ടത് കൊണ്ട് ഇതിൽ നമുക്കൊരു 1/2 ടീസ്പൂൺ മതി. ഇത് കസ്തൂരി മീട്ടിയാണ്, അതും 1 ടേബിൾ സ്പൂൺ ഉണ്ട്. അത് കൈകൊണ്ടൊന്ന് പൊടിച്ചിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ദേ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച് നമ്മുടെ ചിക്കൻ ഇതേ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ എത്ര ചിക്കൻ എടുത്തിട്ടുണ്ടോ ആ ചിക്കൻ മുഴുവനായിട്ട് ഇതിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കുക. അതിനുശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാനുള്ളതാണ് കേട്ടോ. 1 മണിക്കൂറെങ്കിലും നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കണം. കാരണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. 1 മണിക്കൂറൊക്കെ വെച്ചാലേ ഉള്ളൂ നമ്മുടെ ആ മസാല, ഈ ഒരു പേസ്റ്റ് നമ്മുടെ ചിക്കനിൽ നന്നായിട്ട് പിടിക്കുള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് നേരെ 1 മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കാം. 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു കടായി എടുക്കുക. അതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതായത് നമ്മുടെ ആ ചിക്കൻ പീസ് ഇതിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ വെച്ചതിന് ശേഷം 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിത് 10 മിനിറ്റ്, ഏകദേശം 8 മിനിറ്റ് എങ്കിലും നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് ഫ്രൈ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരുപാട് ഡീപ് ഫ്രൈ ഒന്നും ചെയ്യുന്നില്ല. 1 ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന ഒരു സമയമുണ്ട്. ആ സമയം വരെ മാത്രം മതി. ഇതുപോലെ 1 സൈഡ് മറിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമ്മളിത് അടച്ചു വെച്ചിട്ട് 8 മിനിറ്റ് എങ്കിലും നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കുക. ഇപ്പോൾ ഇതേ 8 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ ഇത്രയും മതി. ഇനി തുറന്ന് വെച്ചിട്ടാണ് ബാക്കി നമ്മൾ വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ കോരി മാറ്റി ഒരു പ്ലേറ്റിലേക്ക് വെക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ കണ്ടാൽ അറിയാം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കോരി മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് മാറ്റി വെക്കുക. ഇനി നമ്മൾ ആ കടായിൽ അല്പം ഓയിൽ മാറ്റിയതിന് ശേഷം ഇതിലേക്ക് 2 പട്ട ചെറുത്, 4 ഏലക്കായ, 3 ഗ്രാമ്പു ഇത്രയും ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആ മസാലയും കൂടി ചേർത്ത് കൊടുക്കണം. നമ്മുടെ ചിക്കൻ നേരത്തെ ഇട്ട് വെച്ച ആ ബാക്കി മസാലയാണ്, അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത നമ്മുടെ ചിക്കൻ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വീണ്ടും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
നമ്മുടെ ഈ അഫ്ഗാനി ചിക്കന് ഒരുപാട് ഗ്രേവി ഉണ്ടാവില്ല, ഒരു സെമി തിക് ഗ്രേവി ആയിരിക്കും ഉണ്ടാവുക. ഇങ്ങനെ കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ ആ മസാലയൊക്കെ ഒന്ന് നല്ല രീതിയിൽ ഒന്ന് വെന്ത് തരണം, ആ ഒരു സമയം മാത്രം. അപ്പോൾ ദേ നമ്മുടെ ആ മസാലയൊക്കെ നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. നല്ല കിടിലൻ സ്മെല്ലാണ് കേട്ടോ, നമ്മുടെ ആ കാഷ്യൂനട്ടിൻ്റെയും ആ ക്രീമിൻ്റെയും എല്ലാം കൂടി ആ ഒരു ഫ്ലേവർ നല്ല കിടിലനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ കഴിക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇത്രയായ ശേഷം ഇതിലേക്ക് നമ്മളൊരു ടീസ്പൂണ് പെപ്പർ പൗഡറും കൂടാതെ അല്പം ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രം ചേർക്കുക. പിന്നെ ഒരു മൂന്ന് നാല് പച്ചമുളക് ഇതുപോലെ നടുകെ കീറിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ കറിവേപ്പില ചേർക്കുന്നില്ല, പകരം മല്ലിയില ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ അഫ്ഗാനി ചിക്കൻ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. കഴിയുന്നതും ചൂടോടെ തന്നെ സെർവ് ചെയ്തിട്ട് നല്ല ചൂട് പൊറോട്ടയ്ക്കോ ചപ്പാത്തിക്കോ ഇനി അതല്ല റൊട്ടിയാണെങ്കിലും നാണാണെങ്കിലും എന്തിന് ബ്രെഡാണെങ്കിൽ പോലും സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ദോശയാണ്. അപ്പോൾ ദോശയ്ക്ക് കൂട്ടിയിട്ടാണ് ഞാനിത് കഴിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിത് എന്തിൻ്റെ കൂടെയും അട്ടിപ്പൊളി കോമ്പിനേഷനാണ്. അപ്പോൾ തയ്യാറാക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയാം. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ മെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.